വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു POV ഫോട്ടോഗ്രാഫി അല്ലെങ്കിൽ ഒരു ഫോട്ടോ വർക്ക് ടൈപ്പ് വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു കണ്ടന്റ് എന്ന് പറയുന്നത് ഒരു വാട്ടർഫോൾ ഫോട്ടോ എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു എക്സ്പെരിമെൻ്റൽ ടൈപ്പ് വീഡിയോ ആണ്. വീഡിയോ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പക്ഷേ നമ്മൾ എന്താ വിചാരിച്ചതിനേക്കാൾ കാലാവസ്ഥ കാര്യങ്ങളൊക്കെ പ്രതികൂലമായിരുന്നു. മഴ കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ലൈറ്റിങ്ങും കാര്യങ്ങളൊന്നും തീരെ ഇല്ലായിരുന്നു. പിന്നെ നമ്മൾ എടുത്തു വെച്ചൊരു വീഡിയോ എന്ന നിലയ്ക്ക് നമ്മളിത് പബ്ലിഷ് ചെയ്യുകയാണ്. അപ്പം നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ വാട്ടർഫോളിൻ്റെ ഒരു ലോങ് എക്സ്പോഷറാണ് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ പോക്കോ X3 അതുപോലെ തന്നെ iPhone 7 Plus ആണുള്ളത്. അപ്പം നമുക്ക് ചെറിയൊരു വാട്ടർഫോൾ കിട്ടിയിട്ടുണ്ട്. അപ്പം ലൈറ്റ് കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. എന്നാലും നമ്മൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ നമ്മൾ പോക്കോ X3 ലോങ് എക്സ്പോഷർ എന്ന് പറഞ്ഞിട്ട് കുറച്ച് മോഡുകളുണ്ട്. നമുക്ക് ലൈറ്റ് പെയിൻറ്റിങ് അതുപോലെ സ്റ്റാർ ട്രയൽസ് കാര്യങ്ങളൊക്കെ എടുക്കാൻ. അപ്പോൾ അത് ഇതുവരെ നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പം ആ ഒരു മോഡ് നമ്മൾ ഇന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ് വാട്ടർഫോളിൻ്റെ. അപ്പം നമുക്ക് അതിൽ മോറിൽ പോയി കഴിഞ്ഞാൽ അവിടെ മൂവിങ് ക്രൗഡ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. മറ്റേത് നിയോൺ ലൈറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മൾ നൈറ്റിൽ ലൈറ്റ് വെച്ച് ചെയ്യുമ്പോൾ എടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ആ മൂവിങ് ക്രൗഡ് കൊടുത്തതിന് ശേഷം നമ്മൾ ചെയ്യണം. അപ്പോൾ നമുക്ക് ട്രൈപോഡ് കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ ജസ്റ്റ് കയ്യിൽ വെച്ച് എടുക്കണം. അപ്പം എത്രത്തോളം അത് എന്താ പറയുക അതിൻ്റെ ആ ഒരു ഷേക്ക് കാര്യങ്ങളൊക്കെ അതിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ട്രൈപോഡ് വെച്ചെടുക്കുക. അപ്പം ഈ ഒരു ഫോട്ടോ ആണ് നമ്മൾ എടുത്തിട്ടുള്ള ആ ഒരു ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. അപ്പം ഇതിൻ്റെ റോ ഇമേജും അതുപോലെ എഡിറ്റ് ചെയ്ത ഇമേജും ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പം ലൈറ്റ് കാര്യങ്ങളൊക്കെ വളരെ കുറവായിരുന്നാലും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഔട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് നമ്മളിനി iPhone 7 Plusലാണ് നമ്മൾ ലോങ് എക്സ്പോഷർ ട്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിലെങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ നേരെ ക്യാമറ ഓപ്പൺ ചെയ്തതിന് ശേഷം നോർമലായിട്ട് ഫോട്ടോ എടുക്കുന്ന പോലെ തന്നെ ഫോട്ടോയിൽ ലൈവ് മോഡ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. ആ ലൈവ് ഫോട്ടോ ആയിട്ട് നമ്മൾ എടുക്കുക. അതിന് ശേഷം നമുക്കത് മോഡ് ചേഞ്ച് ചെയ്തിട്ട് ലോങ് എക്സ്പോഷറിലേക്ക് നമുക്ക് മാറ്റാൻ പറ്റും. അപ്പോൾ നമ്മൾ ലൈവ് ഓൺ ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ വാട്ടർഫോളിൻ്റെ നേരെ പിടിച്ചതിന് ശേഷം കമ്പോസിഷനും കാര്യങ്ങളൊന്നും ഞാൻ അവിടെ നോക്കുന്നില്ല. മര്യാദയ്ക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തെന്ന് അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഫോട്ടോ എടുത്തു. അതിനുശേഷം നമ്മൾ ആ ഒരു ഫോട്ടോ ഗാലറി പോയിട്ട് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് ഏറ്റവും ലെഫ്റ്റ് സൈഡിലായിട്ട് ലൈവ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ 4 ഓപ്ഷൻസ് വരും. അതിൽ ലോങ് എക്സ്പോഷർ എന്ന് പറഞ്ഞൊരു മോഡ് ഉണ്ട്. അത് ക്ലിക്ക് ചെയ്താൽ ഇങ്ങനെ പ്രോസസ്സിങ് കാണിക്കും. പ്രോസസ്സിങ് ആയി കഴിഞ്ഞ ശേഷം നമുക്ക് ഇതുപോലെ ലോങ് എക്സ്പോഷറായിട്ട് നമുക്ക് കിട്ടും. വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ നമുക്ക് അതിൻ്റെ ഔട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ ബിഫോറും ആഫ്റ്ററും എഡിറ്റഡും റോയും ഞാനിവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് നോക്കിയാൽ നിങ്ങൾക്ക് അതിനൊരു ഔട്ട് കിട്ടും. അതുപോലെ തന്നെ നമ്മൾ മെയിനായിട്ട് നമ്മൾ ഈ ഒരു ഫോട്ടോ ആണ് ലോങ് എക്സ്പോഷറാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അതല്ലാതെ നമ്മൾ കുറച്ച് ഫോട്ടോസും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഞാൻ അവസാനം കാണിക്കാം. അപ്പം ലൈറ്റും കാര്യങ്ങളും കുറവായതിനാലും മഴയൊക്കെ ആയതിനാലും കൂടുതൽ വീഡിയോസോ ഫോട്ടോസൊന്നും നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പം കുറച്ച് വീഡിയോസ് ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ആ ഫോട്ടോസ് ഇവിടെ ആഡ് ചെയ്യുന്നുണ്ട്. അത് കണ്ടതിന് ശേഷം നിങ്ങൾ ഓവറോൾ വീഡിയോ എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് അടുത്തൊരു കിടിലൻ വീഡിയോയിൽ കാണുന്നവരെ ബൈ.